ഇന്ന് പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും പറ്റിയൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? ഇനി നമുക്ക് ഇതുണ്ടാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ കോക്കനട്ട് പേസ്റ്റ് ഞാൻ ഓൾറെഡി ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഉപയോഗിക്കുന്നത്. കിച്ചൺ ടിപ്സ് എന്ന് പറഞ്ഞൊരു വീഡിയോയിൽ ഞാൻ നേരത്തെ അത് കാണിച്ചിട്ടുണ്ട്. സിന്തറ്റിക് വിനീഗർ ഒഴിവാക്കിയിട്ട് നാച്ചുറലായിട്ടുള്ള കോക്കനട്ട് വിനീഗറോ അല്ലെങ്കിൽ ആപ്പിൾ സൈഡർ വിനീഗറോ ഉപയോഗിക്കുക. ഈ കറിയിൽ നമ്മൾ മുളക് പൊടിയൊന്നും ഉപയോഗിക്കുന്നില്ല. എല്ലാ എരിവും പച്ചമുളകിൽ നിന്നും ഗരം മസാലയിൽ നിന്നുമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല എരിവുള്ള പച്ചമുളക് തന്നെ ഉപയോഗിക്കുക. പാനിൽ എണ്ണ ചൂടായ ശേഷം പച്ചമുളകും സവാളയും ആഡ് ചെയ്യുക. ഇത് നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വഴറ്റുക. ബ്രൗൺ നിറമൊന്നും ആവേണ്ട ആവശ്യമില്ല. സവാളയൊക്കെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് മറ്റ് ഡ്രൈ സ്പൈസസ് ഒക്കെ ചേർക്കാം. പൊടികളെല്ലാം മൂത്ത് ആ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചേക്കുന്ന ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായി ഇളക്കി വയ്ക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ എടുത്തു വെച്ച പീസ് ചേർക്കാം. തേങ്ങ അരച്ചതും അരിപ്പൊടിയും വിനീഗറും കൂടി കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കണം. കട്ടയൊന്നും വരാത്ത വിധത്തിൽ വെള്ളം ചേർത്ത് നന്നായി ഇളക്കി വേണം കറിയിൽ ഒഴിക്കാൻ. ഇതിനി നമുക്ക് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എടുത്തു വച്ചിരിക്കുന്ന മല്ലിയിലയും ചേർക്കാം. ചിക്കൻ കുക്കായി കഴിയുമ്പോൾ അതിൽ നിന്ന് ഒരുപാട് വെള്ളം വന്നോളും. അതുകൊണ്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആവശ്യത്തിന് ഗ്രേവി പോരാന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആഡ് ചെയ്താൽ മതി. തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കർ മൂടി വയ്ക്കാം. നന്നായി ആവി വന്ന് തുടങ്ങുമ്പോൾ വെയിറ്റ് ഇടുക. എന്നിട്ട് ഒരു 8 മിനിറ്റ്സ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. സ്റ്റീമൊക്കെ നന്നായി പോയതിന് ശേഷം തുറക്കുക. ഒരുപാട് തിക്ക് ഗ്രേവി ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. ചൂടോടെ തന്നെ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ ഒപ്പം സെർവ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോരുത്തർക്കും എല്ലാ ആഴ്ചയും എൻ്റെ ഒരു പുതിയ വീഡിയോ ലഭിക്കുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനായി ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും സെലക്ട് ചെയ്യുക.